ഇന്ന് പരിചയപ്പെടുത്തുന്നത് എടത്തുവൈക്ക് സമീപം പച്ച ചെക്കിടിക്കാട് സ്ഥിതി ചെയ്യുന്ന മദർ ശാന്താൾ സേവാനിവാസിന്റെ വിശേഷം. മദർ മേരി ശാന്താൾ എന്നയാളിൻ്റെ നാമധേയമാണ് ഈ സ്ഥാപനത്തിലിട്ടിരിക്കുന്നത്. അതിനൊരു വലിയ ലക്ഷ്യമുണ്ട്. അമ്മ പാവങ്ങളോട് ഒത്തിരി കരുണയുള്ള വ്യക്തിയായിരുന്നു. ഭക്ഷണമേശയിലൊക്കെ വെച്ചിരിക്കുന്ന ഭക്ഷണങ്ങൾ തൻ്റെ സഹോദരങ്ങൾക്ക് കൊടുക്കേണ്ടതാണെന്നറിയാമായിരുന്നിട്ടും ഒത്തിരി ദാരിദ്ര്യമൊക്കെയുള്ള 100 വർഷങ്ങൾക്ക് മുൻപ് ആ സ്കൂളിലും അയൽവക്കത്തുമുള്ള പാവപ്പെട്ട മക്കൾക്ക്
കൊടുത്ത് അവരെ സംതൃപ്തരാക്കുവാൻ ഒത്തിരിയേറെ അമ്മ പരിശ്രമിച്ചിരുന്നു. അപ്പോൾ ആ ഓർമ്മയ്ക്ക് വേണ്ടിയും അമ്മയുടെ ആ സ്നേഹവും കരുണയും ഒക്കെ നിലനിർത്താൻ വേണ്ടി കൂടിയാണ് ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ടാണ് ഈ ഭവനത്തിന് മദർശന്താൾ സേവ നിവാസ് എന്ന പേര് നൽകിയിരിക്കുന്നത്. നിർധനരും നിരാലംബരുമായ അമ്മമാരുടെ സംരക്ഷണ കേന്ദ്രമാണ് മദർശന്താൾ സേവാ നിവാസ്. ഉറ്റവരും ഉടയവരുമില്ലാത്തവരും മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ടവരും ഒക്കെ ഇവിടെയുണ്ട്. തങ്ങളുടെ വാർദ്ധക്യ ദിനത്തിൽ ആരോരും നോക്കാനില്ലാത്ത അമ്മമാരെ നോക്കാമോ എന്ന് ചോദിച്ച് എല്ലാ ദിവസവും തന്നെ ഫോൺ ചെയ്തും ആൾക്കാരെ വിട്ടുമൊക്കെ അന്വേഷിക്കാറുണ്ട്. പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസുകാരും അതുപോലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമൊക്കെ ഉള്ള തിരസ്കരിക്കപ്പെട്ട മക്കളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് പേർക്കൊക്കെ ആൾക്കാരുണ്ടെങ്കിലും അവർക്ക് ഇവരെ സംരക്ഷിക്കുവാനോ ഇവർക്ക് വേണ്ട മരുന്നോ ശുശ്രൂഷയോ കൊടുക്കാനോ സാധിക്കാത്തത് കൊണ്ടാണ് ഇവിടെ കൊണ്ടേൽപ്പിച്ചിരിക്കുന്നത്. ഇവരിൽ ആരിൽ നിന്നും നമ്മൾ ഒരു രൂപ പോലും ഈ സ്ഥാപനത്തിനോ ഞങ്ങളുടെ അധികാരികൾക്കോ ഞങ്ങളുടെ കോൺഗ്രേഷനോ വരുമാനമില്ല. ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പ്രത്യേകിച്ച് ഞങ്ങളുടെ മാതൃ പ്രൊവിൻസിൻ്റെ ചങ്ങന കുത്രപ്പള്ളിയിൽ ചെന്ന് ഞങ്ങളുടെ പ്രൗഢശാലയിൽ നിന്നും എല്ലാ മാസവും പൈസ വാങ്ങിക്കൊണ്ടാണ് ഇവരുടെ കാര്യങ്ങൾ നടക്കുന്നത്. ഗവൺമെൻറ്റിന് രജിസ്ട്രേഷനുള്ള സ്ഥാപനമാണ്. ഒരു ചെറിയ ഗ്രാൻറ്റ് ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്നെങ്കിലും ആ ഒരു വർഷം മുഴുവൻ കിട്ടുന്ന ഗ്രാൻറ്റ് ഞങ്ങൾക്ക് ഒരു മാസത്തേക്കിന് വേണ്ടിയേ ഉള്ളൂ. കാരണം ഇവരെല്ലാവരും തന്നെ ഒത്തിരിയേറെ മരുന്ന് കഴിക്കുന്നവരാണ്. നമുക്കിവിടെ അടുത്തൊരു സ്ഥാപനം ഹോസ്പിറ്റലുണ്ട്. അവിടെ ഡോക്ടേഴ്സ് ഉണ്ട്, മൂന്നാല് ഡോക്ടേഴ്സ് ഉണ്ട്. എല്ലാ ഞായറാഴ്ചയും തന്നെ ആരെങ്കിലും ഡോക്ടർമാർ ഇവരെ വന്ന് നോക്കുകയും ഇവർക്ക് വേണ്ട മരുന്നുകൾ കൊടുക്കുകയും നിർദ്ദേശിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഡിപ്രഷൻ പേഷ്യൻ്റ് രണ്ട് മൂന്ന് പേരുണ്ട്. അവർ നമുക്ക് മഹാജൂബിലി ഹോസ്പിറ്റലിലും പുഷ്പഗിരിയിലുമായിട്ട് നമ്മളിവരെ കൊണ്ടുപോയി ആവശ്യമുള്ളപ്പോൾ കാണിക്കുകയും മരുന്ന് വാങ്ങിക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ ഷുഗറും പ്രഷറും ഒക്കെ ഉള്ളവർക്ക് ഇവിടെ വന്ന് ബ്ലഡൊക്കെ എടുത്തുകൊണ്ട് പോയി ഇവരുടെ ആവശ്യമനുസരിച്ചും മരുന്ന് കൊടുക്കും. കൂടുതലായിട്ട് എന്തെങ്കിലും വയ്യാഴികയുണ്ടെങ്കിൽ ആംബുലൻസ് വന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ആംബുലൻസും സിസ്റ്റേഴ്സും കൂടെ വന്ന് ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റാക്കി ഇവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. പലവിധമായ കാരണങ്ങളാൽ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവർ, ഒരു തണൽ മോഹിച്ചലഞ്ഞവർ മദർശന്താൾ സേവാ നിവാസ് വാർദ്ധക്യത്തിലെത്തിയ അമ്മമാർക്ക് ഒരു ആശ്വാസ കേന്ദ്രമായി മാറിയിരിക്കുന്നു. ഈ സ്ഥാപനത്തിൽ ഇവർ വന്നു കഴിയുമ്പോൾ ഇവർക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും ഇവരറിയുന്നില്ല. കാരണം ഇവർക്ക് കൃത്യമായിട്ട് നാല് നേരം ഭക്ഷണമുണ്ട്, മരുന്നുകൾ കൃത്യം ഞാൻ എടുത്ത് ഇവർക്ക് കൊടുക്കും. നാല് മൂന്ന് നേരവും മരുന്ന് കഴിക്കുന്നവരുണ്ട്. വസ്ത്രത്തിന് കുഴപ്പമില്ല, യാതൊന്നിനും കുഴപ്പമില്ല. എന്തെങ്കിലും ക്ഷീണമായാൽ നമുക്ക് ഞാൻ ഹോസ്പിറ്റൽ ഫീൽഡിൽ ജോലി ചെയ്യുന്ന ആളായതുകൊണ്ട് ഇവർക്ക് എന്തെങ്കിലും ക്ഷീണമുണ്ടെങ്കിൽ ഇവർക്ക് പറ്റത്തില്ല, നമ്മൾ ഉടനെ തന്നെ വണ്ടി പിടിച്ച് ഇവരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കും. ഇവർക്ക് അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഇവർക്കില്ല. പക്ഷെ ഞങ്ങളുടെ ഈ സ്ഥാപനത്തിന് ചില പരിമിതികളുണ്ട്. ചിലപ്പോൾ ഒരാൾ ഇവരിൽ ഒരാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയാൽ 10,000-60,000, 10,000-50,000 രൂപയൊക്കെ അവർക്ക് പേ ചെയ്യേണ്ടി വരുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. ഞങ്ങൾ ഈ സ്ഥാപനത്തിൽ സ്വന്തമായിട്ട് ഈ സ്ഥാപനത്തിന് യാതൊരു വരുമാനവുമില്ല. ഈ ഭൂമിയിൽ നിന്നൊന്നും കിട്ടാനില്ല, മറ്റൊന്നും കിട്ടാനില്ല. നമുക്ക് ഏകദേശം 100,000 രൂപയെങ്കിലും ഒരു മാസം ചിലവുണ്ട്, മെഡിസിൻ ഇല്ലാതെ. മറ്റു ഭക്ഷണവും മറ്റു കാര്യങ്ങളെല്ലാം കൂടെ ഇവർക്ക് ചെറിയ ശമ്പളമാണെങ്കിൽ നിങ്ങൾ രണ്ട് പേർക്ക് സാലറി കൊടുക്കണം, പിന്നെ കറണ്ട് ചാർജുണ്ട്, ഫോൺ ചാർജുണ്ട്, അങ്ങനെ എല്ലാം കൂടെ വരുമ്പോൾ നമുക്ക് 100,000 രൂപയൊക്കെ ആകും. അപ്പം നമ്മുടെ പ്രോൺസ് എൻ്റെ അധികാരികളുടെ അടുക്കൽ ചെന്ന് ഞങ്ങൾ എല്ലാ മാസവും കൈനീട്ടി വാങ്ങിച്ചാണ് സ്ഥാപനം നടന്നു പോകുന്നത്. പിന്നെ എക്സ്ട്രാ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പിന്നെയും ചെന്ന് അവരോട് വാങ്ങിക്കും. വളരെ ചുരുക്കം പേര് ഈ ഇടവകയിലുള്ളവരോ മറ്ററിയാവുന്നവരോ ഒക്കെ കൊണ്ട് 10,000-2,000, 10,000 കൂടി 1,000 ഒക്കെ തന്ന് നമുക്കൊന്നും ആകുകയില്ല. എന്നാലും ഉദാരമനസ്കരായ ചില മനുഷ്യരുടെയൊക്കെ സ്നേഹസഹായങ്ങളും നമുക്ക് കിട്ടുന്നുണ്ടേ എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഒറ്റപ്പെടലിന്റെയും വേദനയുടെയും ദുഃഖനിമിഷങ്ങളെ മദർശന്താൾ സേവാ നിവാസ് കഴുകിക്കളയുന്നു. 20 പേരെ പാർപ്പിക്കുവാൻ ഇടമുള്ള ഈ സ്ഥാപനത്തിൽ ഇപ്പോൾ 19 പേരെ താമസിപ്പിച്ചിരിക്കുന്നു. ഇവർ
നേരം ഭക്ഷണം കൊടുക്കണം, മൂന്ന് നേരം മരുന്ന് കൊടുക്കണം, അതിനൊക്കെ കൂടുതൽ ചിലവുകളുണ്ട്. പക്ഷേ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ദൈവം ഒന്നിനും കുറവ് വരുത്താതെ ഓരോ നേരവും ഇവരെ പോറ്റുന്നുണ്ട്. നിസ്സാര കാര്യം, ഇവിടെ ഒരു വാട്ടർ ഫിൽട്ടർ, വാട്ടർ പ്യൂരിഫിക്കേഷന് നഷ്ടപ്പെട്ട് നമുക്ക് ഇല്ലാതായപ്പോൾ മനസ്സിലൊന്ന് ആഗ്രഹിച്ച് ഒരു വാട്ടർ പ്യൂരിഫിക്കേഷൻ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു, ഇച്ചിരി വെള്ളം നല്ലത് കുടിക്കായിരുന്നല്ലോ എന്ന് ആഗ്രഹിച്ചപ്പോൾ അത് ഉടനെ ഒരു വ്യക്തിയിലൂടെ ദൈവം കൊണ്ട് തന്നു. അപ്പം നമുക്കൊന്നിനും ഒരു കുറവും വരുത്താതെ കർത്താവ് കൈവെള്ളയിൽ കാക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഈ സ്ഥാപനം മാത്രമല്ല, ഇതുപോലുള്ള ഒരു സ്ഥാപനങ്ങൾ നല്ല മനസ്സോടെ നടത്തുമ്പോൾ ഒരിക്കലും അവിടെ ഒരു കുറവ് വരാനായിട്ട് കർത്താവ് അനുവദിക്കത്തില്ല. ആരിലൂടെയെങ്കിലും ദൈവം പ്രവർത്തിക്കുന്നതായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. പിന്നെ നാല് നേരം ഇവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ നമുക്കിവർക്ക് രോഗങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് പുറത്തുനിന്ന് പാകം ചെയ്ത ഭക്ഷണം ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കാരണം കേറ്ററിംഗുകാരുടെ ഫുഡൊക്കെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഇവർക്ക് പലർക്കും ലൂസ് മോഷനും അങ്ങനെ പല കാര്യങ്ങളുള്ളത് കൊണ്ട് ഭക്ഷണം തരാമെന്ന് പറയുന്നവരോട് ഞങ്ങൾ പലപ്പോഴും സാധനങ്ങളോ അല്ലെങ്കിൽ പൈസയോ തരാനാണ് പറയുന്നത്. അങ്ങനെ തരുന്നവരുണ്ട്. ആദ്യ കുർബാന കൈക്കുളപ്പാട് കല്യാണം മാമോദിസൊക്കെ നടത്തുമ്പോൾ ഉദാരമനസ്കരായ മനുഷ്യർ ഭക്ഷണം കൊടുക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ പൈസ സാമ്പത്തികമായിട്ട് സഹായിക്കുന്നവരുണ്ട്. പിന്നെ ജോലിക്കൊക്കെ പോയിട്ട് വന്ന് ആദ്യത്തെ ശമ്പളം ഇവർ നേരുന്നവരുണ്ട്. എനിക്കൊരു നല്ല ജോലി കിട്ടിയാൽ ആദ്യത്തെ ശമ്പളത്തിൻ്റെ നല്ലൊരു വിഹിതം ഞാൻ സേവായി കൊടുത്തേക്കാം, സേവായിലെ അമ്മച്ചിമാർക്ക് വേണ്ടി കൊടുത്തേക്കാം എന്നൊക്കെ പറഞ്ഞ് നേരുന്നവരുണ്ട്. അവർ ചിലപ്പം 10,000-5,000 രൂപയൊക്കെ നമുക്ക് കൊണ്ടുതരും. അപ്പോൾ അവർ നന്ദിയോടെ പറയുന്നത് ഈ അമ്മച്ചിമാരുടെ പ്രാർത്ഥന കൊണ്ട് അല്ലെങ്കിൽ സിസ്റ്റർമാരുടെ പ്രാർത്ഥന കൊണ്ടാണ് ഞങ്ങൾക്ക് ജോലി കിട്ടിയത് എന്നൊക്കെ അങ്ങനെ സഹായിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം ഇവരെ സഹായിക്കുന്ന ഒരു വലിയ ലക്ഷ്യം വെച്ചോണ്ടാണ്. കാരണം ഈ പാവപ്പെട്ട മനുഷ്യർക്ക് കൊടുക്കുമ്പോൾ ദൈവം ഇവർക്ക് ഒത്തിരി നന്മ തരും എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് കൊടുക്കുന്നത്. മരുന്നിനും ഭക്ഷണത്തിനും മറ്റും ദൈനംദിന ചിലവുകൾക്കുമായി മാസം നല്ല ഒരു തുക ഇവർക്ക് കണ്ടെത്തേണ്ടി വരുന്നു. ഓരോ ദിവസവും ദൈവത്തിൻ്റെ അത്ഭുതകരമായ പരിപാലനയിലാണ് ഈ സ്ഥാപനം മുമ്പോട്ട് പോകുന്നത്. ഇവരെല്ലാവരും തന്നെ ശാരീരികമായി സ്വന്തമായ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കുന്നവരാരും തന്നെ ഇതിനകത്തില്ല. ബി പി കൂടി ഷുഗർ കൂടി അങ്ങനെ പലവിധ പരിമിതികളുള്ളവരാണ്. അംഗവൈകല്യം ഉള്ളവരുണ്ട്, പാർക്കിൻസൺസ് രോഗം ഉള്ളവരുണ്ട്, പ്രഷർ കൂടി ഒരു വശം തളർന്ന് ഒരു കൈയും കാലും തളർന്നു പോയവരുണ്ട്, ഫിക്സ് വരുന്നവരുണ്ട്. എല്ലാവരും തന്നെ മരുന്ന് കഴിക്കാത്തവരാരുമില്ല, എല്ലാവരും തന്നെ മരുന്ന് കഴിക്കുന്നവരാണ്. സാമൂഹ്യനീതി ഓഫീസുമായിട്ട് നമുക്ക് ഒത്തിരി അടുപ്പമുള്ളത് കൊണ്ട് നമ്മളെ എല്ലാ വിധത്തിലും ഗവൺമെൻറ് ഓഫീസിൽ നിന്ന് അവിടുത്തെ ഓഫീസേഴ്സ് ജോലിക്കാർ എല്ലാ വിധത്തിലുള്ള സഹായ സഹകരണങ്ങളും അവർ നമുക്ക് തരും. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാൻ നമുക്കറിയില്ലാത്താണെങ്കിൽ അവർ വന്ന് പറഞ്ഞു തന്നെല്ലാം കൃത്യമായിട്ട് ചെയ്യാനൊക്കെ ഒത്തിരി സപ്പോർട്ടുണ്ട് ഗവൺമെൻറ് ഓഫീസിൽ നിന്ന്. പിന്നെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് പ്രത്യേകിച്ച് ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റലിൽ നിന്ന് ഒത്തിരി സപ്പോർട്ടുണ്ട്. ഡോക്ടേഴ്സിൻ്റെയും സിസ്റ്റേഴ്സിൻ്റെയൊക്കെ സപ്പോർട്ടുണ്ട്. ഞങ്ങളുടെ മദർ പ്രൊവിൻഷ്യൽ മേഴ്സ് സിസ്റ്റം മേഴ്സിയുടെയിൽ നിന്നുമൊക്കെ ഒത്തിരി സപ്പോർട്ടും പിന്തുണയും ഒക്കെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ സ്ഥാപനം നടന്നു പോകുന്നത്. ഈ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് ഞങ്ങൾ. കാരണം ഈ വെള്ളം ഈ സ്ഥാപനത്തിൻ്റെ ജനലോളം വെള്ളം എത്തി. അപ്പോൾ ഇവരെ ഒന്ന് രക്ഷപ്പെടുത്താനായിട്ട് കസേരയിലിരുത്തി ഇവരെ ആ സ്ഥാപനത്തിൻ്റെ മൂന്നാം നില കൊണ്ടെത്തിക്കുക എന്ന് പറഞ്ഞാൽ ഒത്തിരി കഷ്ടപ്പെട്ടു. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഒത്തിരി സഹായങ്ങൾ മറ്റു മക്കളിൽ നിന്നും നമുക്ക് ലഭിച്ചു. ഈ സ്ഥാപനത്തിന്റെ ഡയറക്ടറായ സിസ്റ്റർ റോസ് കുളത്തൂരിന് സ്വന്തം ജീവിതാനുഭവങ്ങളിലൂടെ സമൂഹത്തിനോട് പറയുവാൻ ഏറെയുണ്ട്. ഇവിടെ മിക്ക ദിവസങ്ങളിലും തന്നെ ഫോണിലൂടെയും നേരിട്ട് വന്നുമൊക്കെ ഒത്തിരി പേരെ, ഒരു അമ്മച്ചിയുണ്ട് അല്ലെങ്കിൽ ഒരു വയ്യാത്ത ആളുണ്ട് എടുക്കാവൂന്ന് ചോദിച്ചു വരുമ്പോൾ നമ്മൾ ആദ്യം അവരോട് ചോദിക്കും ഈ അമ്മച്ചിക്ക് ആരുണ്ട് എന്തുണ്ടെന്നൊക്കെ ചോദിക്കും. പലപ്പോഴും ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് മക്കളുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇവർക്ക് എന്തെല്ലാം കൊടുത്താലും ഇവരുടെ ഈ മാതാപിതാക്കൾക്ക് മക്കളുടെ സ്നേഹം, അല്ലെങ്കിൽ അമ്മച്ചിമാർക്ക് മക്കളുടെ സ്നേഹമാണ് വേണ്ടത്. സിസ്റ്റേഴ്സ് എന്തെല്ലാം കൊടുത്താലും, അല്ലെങ്കിൽ ഇവിടുത്തെ സ്റ്റാഫ് എന്തുമാത്രം ഇവരെ സ്നേഹിച്ചാലും, എന്തെല്ലാം കൊടുത്താലും അവരുടെ വീട്ടിലെ പട്ടിണിയാണെങ്കിലും ആ വീട്ടിൽ സംരക്ഷിക്കപ്പെടണമെന്നാണ് ഇവർ ഓരോരുത്തരും ആഗ്രഹിക്കുക. ഇവിടെ ഇവിടെ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ, പ്ലസ് ടുവിന് പഠിക്കുന്നവരും 10-ാം ക്ലാസ്സുകാരും ഒക്കെ NCC-ക്കൊക്കെ ആയിട്ട് പിള്ളേർ വരുമ്പോഴത്തേക്കിന് അതുങ്ങളെ കാണുമ്പോൾ ഈ അമ്മച്ചിമാരുടെ കരച്ചിൽ കാണുമ്പോൾ നമ്മുടെ ഹൃദയം പൊട്ടും. കാരണം ഇവരിൽ പലർക്കും മക്കളുള്ളവരാണ്.
പക്ഷെ ഇവരെ നോക്കാൻ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് അല്ലെങ്കിൽ ഇവരെ നോക്കാൻ കഴിവില്ല, സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ട് ഇവർ അവരാൽ ഉപേക്ഷിക്കപ്പെട്ടവരാണ് ഇവർ പലരെ. അപ്പം ഞാൻ ഈ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളിവിടെ വന്ന് സന്ദർശിച്ചിട്ടും പോയാൽ നിങ്ങൾക്കിതിനൊരു ലക്ഷ്യം, ഇവിടെ സന്ദർശിച്ചതിൻ്റെ ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ആകരുത്. ഒരു മാതാവും അല്ലെങ്കിൽ ഒരു പിതാവും ഒരിക്കലും തങ്ങളുടെ മക്കളാൽ തിരസ്കരിക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്നില്ല. മുകളിൽ നിന്ന് താഴേക്കാണ് ഒഴുക്ക്. അതായത് മാതാപിതാക്കൾക്ക് മക്കളോടുള്ള സ്നേഹം പോലെ മക്കൾക്ക് ഒരിക്കലും മാതാപിതാക്കളുമില്ല. ഈ അമ്മച്ചിമാർക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും കണ്ടത്തിപ്പണിക്ക് പോയവരും പാ നെയ്യാൻ പോയവരും ഒക്കെ പറയുന്നുണ്ട് ചരിത്രം. ഇവർ ഓരോരുത്തരെ ഇവരൊക്കെ എത്രയും ബുദ്ധിമുട്ടുണ്ട്, കഷ്ടപ്പെട്ട് അപ്പനില്ലാതെ വളർത്തിയവരൊക്കെ ഉണ്ട്. എങ്കിലും അവരാരും അവരുടെ മക്കളെ ഉപേക്ഷിച്ചില്ല. മറ്റുള്ളവരോട് എരന്നും കൊയ്യാൻ പോയി ഒക്കെ അവരുടെ മക്കളെ പഠിപ്പിച്ചവരുണ്ട്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു പാഠം, എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളോട് അല്ലെങ്കിൽ എനിക്ക് ഞാനുമായിട്ട് ബന്ധപ്പെട്ടവരോട് പറഞ്ഞു കൊടുക്കാൻ, നമ്മുടെ വീട്ടിലെ ഒരു പാ ചോറോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ചായയോ അല്ലെങ്കിൽ ഒരു മരുന്ന് മേടിക്കാനോ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഇവരെ തിരസ്കരിച്ചെന്ന് പറയാൻ പറ്റില്ല. അവരുടെ സ്വാതന്ത്ര്യവും അവർക്ക് സുരക്ഷിതത്വം ഒക്കെ കുറയുമെന്നോ അല്ലെങ്കിൽ അവരുടെ മാനേഴ്സിന് എത്തുവണക്ക് ഇവർ പെരുമാറുന്നില്ലെന്നോ, പ്രായമാകുമ്പോൾ അവരുടേതായ പരിമിതികളുണ്ട് അല്ലെങ്കിൽ മൂശാട്ടകളുണ്ടെന്നൊക്കെ അവർ പറയും. പക്ഷേ എത്ര മൂശാട്ടയാണെന്ന് പറഞ്ഞാലും അമ്മ അമ്മയാണ്, അപ്പൻ അപ്പനാണ്. അതുകൊണ്ട് ഒരിക്കലും മാതാപിതാക്കളെ ഉപേക്ഷിച്ച് മക്കൾ ജീവിച്ചാൽ ഇന്ന് ഇവർക്ക് കിട്ടുന്ന ഈ പരിഗണന പോലും ഇവർക്ക് ഈ മക്കൾക്ക് പ്രായമാകുന്ന ഒരവസ്ഥയാകുമ്പോൾ കിട്ടുകയില്ല. ഇന്ന് ഇവരെ ശുശ്രൂഷിക്കാൻ ഞങ്ങളെപ്പോലുള്ള കുറച്ച് പേരൊക്കെ ഉണ്ട്. അടുത്ത കാലത്തേക്ക് വരുമ്പോഴത്തേക്കിന് ഞങ്ങളിലും ആളുകൾ കുറയുകയാണ്. കാരണം എന്നെ ഞാനൊക്കെ സിസ്റ്ററായ സമയത്ത് 15, 20, 30 പേരുണ്ടായിരുന്ന സമയത്ത് ഇന്ന് മഠങ്ങളിലൊക്കെ വരാനായിട്ട് സിസ്റ്ററാകാനായിട്ട് 3-4 പേരേ ഉള്ളൂ. ഞങ്ങൾക്കൊക്കെ പ്രായമാകുമ്പോൾ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ട് പോകാനായിട്ട് ആൾക്കാർ കുറവായിരിക്കും. ജീവിത സായന്തനത്തിൽ ഒറ്റപ്പെട്ടു പോയ അമ്മമാരുടെ അഭയ കേന്ദ്രം, ഒറ്റപ്പെട്ടു പോയവർക്ക് അമ്മമാരായി സിസ്റ്റർ റോസ് കുളത്തൂരും സിസ്റ്റർ സിസിയും ഈ അമ്മമാർക്കൊപ്പം ശുശ്രൂഷ ചെയ്തു വരുന്നു. എന്നെ ഉണ്ട് വിശേഷം, സുഖമായിട്ടിരിക്കുന്നു. ദേ 6 മാസമായി വന്നിട്ട്. ദേ ഇവിടെ അടുത്തൊരു സ്ഥാപനത്തിലായിരുന്നു, ഇതുപോലെ തന്നെയുള്ള ഒരു സ്ഥാപനത്തിൽ നിൽക്കുകയായിരുന്നു. ദേ നല്ല പാട്ടുകാരിയാണ്, വിഷ്ണു പിന്നെ പ്രാർത്ഥനയൊക്കെ ചെല്ലുമ്പോൾ നല്ല സൂപ്പർ പാട്ടൊക്കെ പാടും. ഇത് ത്രേസ്യാമ്മ. ത്രേസ്യാമ്മയ്ക്കാണെങ്കിൽ ഇല്ലാത്ത അസുഖങ്ങളൊന്നുമില്ല. ഇന്ന് എന്നാ അസുഖമുള്ളത് ത്രേസ്യാമ്മ? നടുവേദനയുണ്ട്, നട്ടല് വേദനയുണ്ട്, കുഷ്ഠമുണ്ട്, ക്യാൻസർ ഉണ്ട്, അറ്റാക്കുണ്ട്, 25 കൂട്ടം രോഗമുണ്ട്. പക്ഷെ ഒരു രോഗവും ഇല്ല. ഇത് മോളിക്കുട്ടി. മോളിക്കുട്ടിക്ക് ഇന്ന് പല്ലുവേദനയാണോ? കുറഞ്ഞോ? കുറഞ്ഞോ? മോളി ഇവിടെ വന്നിട്ട് 2 വർഷമായി. മോളിക്ക് ഒരു മോള് മാത്രമേ ഉള്ളൂ. മോളെ കല്യാണം കഴിച്ചയച്ചു. ശാന്തി തിരുവനന്തപുരത്തുനിന്ന് വന്നതാണ്. ശാന്തിയുടെ വീട് തിരുവനന്തപുരത്താണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അമ്മ വരും. ഒരമ്മയുണ്ട്, വേറെ സ്വന്തമായിട്ട് ആരുമില്ല, ഉള്ളതായിട്ട് അറിയത്തില്ല. ശാന്തിക്ക് അംഗപരിമിതയാണ്. സുമതിയാണെങ്കിൽ ഏത് നേരവും വെന്തോ എന്ന് ചോദിച്ചോണ്ടാണ് ഇരിക്കുന്നത്. ഇന്ന് തന്നെയൊക്കെ കഴിച്ചു. എത്ര നേരം കഴിച്ചു? 1 നേരമേ കഴിച്ചോളോ. രാവിലെ നമ്മൾ കഴിച്ചു. സുമതിയുടെ കഥ പറഞ്ഞാൽ നിങ്ങൾക്ക് നമുക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും സങ്കടം തോന്നും. കാരണം 4 മക്കളുണ്ടായിരുന്നിട്ടും ഒരു മോന് സുഖമില്ല. വേറൊരു മേൻ വീടിൻ്റെ അടുത്ത് തന്നെ 2 നില വെച്ച് താമസിക്കുന്നുണ്ട്. എന്നിട്ടും ഈ അമ്മയെ ഉൾക്കൊള്ളാൻ ആ മകന് സാധിക്കുന്നില്ല. കാരണം അവൻ്റെ വീട്ടിൽ ഇടയില്ല എന്നാണ് പറയുന്നത്. ഈ 4 മക്കളുണ്ടായിട്ടും ഈ പുള്ളിയുടെ ജീവിത പങ്കാളി കുട്ടപ്പന നേരം പറയും, ഒരു 3 മാസമായിട്ടുള്ള മരിച്ചിട്ട് പേരൊന്നും അറിയത്തില്ലാത്തത് കൊണ്ട് ഞങ്ങൾ ചിന്നമ്മയെന്ന് അങ്ങ് വിളിക്കുക. ഓമനെ പേര് ചിന്നമ്മയെന്ന് വിളിച്ചാൽ പുള്ളിക്ക് ചിന്നമ്മയെന്ന് അറിയത്തില്ല. കാരണം MR ആണ് പുള്ളി. പുള്ളിക്ക് നോർമൽ സ്റ്റേജ് അല്ല, പക്ഷെ ഫിക്സ് വരുന്ന പേഷ്യൻ്റ് ആണ്. ഇത് അജിത. പേരെന്നാ അജിതയുടെ? നിന്റെ പേര് പറ. ഇവള് സംസാരിക്കുകയല്ല. അവർക്ക് 2 വയസ്സ് 3 വയസ്സ് പ്രായമുള്ള കൊച്ചുങ്ങളുടെ പക്വതയുള്ളൂ. 48 വയസ്സോളം ഉണ്ട്. അപ്പനും അമ്മയും മരിച്ചുപോയി. പിന്നൊരു സഹോദരനുണ്ട്. സഹോദരൻ മദ്യപാനിയൊക്കെ ആയതുകൊണ്ട് വീട്ടിൽ സംരക്ഷിക്കാനുള്ള ബുദ്ധിമുട്ട്. ഭാര്യ ജോലി ചെയ്താണ് ജീവിക്കുന്നത്. അപ്പോൾ ഈ കൊച്ചിനെ ഇട്ടിട്ടും പോകാനായിട്ട് അവർക്ക് ബുദ്ധിമുട്ടാണ്. നോക്കാൻ സുരക്ഷിതത്വം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കൊണ്ടേൽപ്പിച്ചിരിക്കുന്നതാണ്. ഇത് എലിസബത്ത്. എലിസബത്ത് 6-7 വർഷമായിട്ടുള്ള സ്ഥിരമുള്ള ആളാണ്. എലിസബത്തിന് നോർമൽ അല്ല. എലിസബത്തിനും സ്വന്തം എന്ന് പറയാൻ ആരുമില്ല. 7-8 വർഷമായിട്ട് ഈ സ്ഥാപനത്തിലുണ്ട്. ഒരു മനുഷ്യർ പോലും അന്വേഷിച്ച് വന്നിട്ടില്ല. നമുക്ക് വേറെ ഏതോ സ്ഥാപനത്തിൽ നിന്നും കൊണ്ട് തന്നതാണ്. ആ
ആരും സ്വന്തമായിട്ട് ഇല്ലാത്ത ആളാണ്. ഇത് ഗീത, ഗീതയ്ക്കും ആരുമില്ല. നിർധനരായ ഒരു കുടുംബത്തിലാണ് അപ്പനും അമ്മയും ഒന്നും വിവാഹം കഴിക്കാൻ ചെയ്തിട്ടില്ല. അപ്പം അവരെല്ലാം മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഏകാന്തതയിലായിരുന്നുകൊണ്ട് നമുക്ക് ഒരാൾ കൊണ്ട് തന്നതാണ്. ഇത് കമലാക്ഷിയമ്മ, എൽ കമലാക്ഷിയമ്മ. വീട് ചമ്പക്കുളം, ചമ്പക്കുളത്ത്. ആ പെരുമാനൂരോ? ഇത് നമ്മുടെ മുത്തുമണിയാണ്. മുത്തുമണിക്ക് ഷുഗർ ഉണ്ട്, പിന്നെ ഇച്ചിരി ഡിപ്രഷൻ പേഷ്യൻ്റാണ്. തമിഴ്നാട്ടുകാരിയാണ്. നമുക്കിവിടെ കിട്ടിയിട്ട് 8-10 വർഷമൊക്കെ ആയി, പക്ഷെ ഇപ്പോഴും അധികം സംസാരിക്കുകയില്ല, ഒരു ശല്യവും ഇല്ല. നല്ല പാവമാണ്, ആരും ഉപദ്രവിക്കുകയില്ല, ഒരു ശല്യങ്ങളില്ല. വല്ല ഭക്ഷണം കൊടുക്കുക, കഴിക്കുക, കിടക്കുക, ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മുടെ മംഗളാദേവി. ഓ, ഈ മംഗളാദേവിക്ക് ഇങ്ങനെ എപ്പോഴും ആടണം. മംഗള ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും. മംഗള നല്ല മിടുക്കിയാണ്. മംഗളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൂട്ട് വരും. മംഗള പറയുന്നത് 1.5 വയസ്സായപ്പം തൊട്ട് കൂട്ട് തരുന്നതാണ്. മംഗള ഇവിടെ വന്നിട്ട് 10-18 വർഷമായി. ആ, ഇത് ഞങ്ങളെ പെണ്ണമ്മച്ചി. പെണ്ണമ്മച്ചിയെ കണ്ടോ? ആ, എന്തൊരു സന്തോഷം, എന്തൊരു ഉന്മേഷം. പെണ്ണമ്മ കിടപ്പുരോഗിയാണ്, സ്ട്രോക്ക് വന്നിട്ട് തളർന്നു പോയതാണ്. ഇതാണ് അമ്മയും മോളും. പങ്കിയമ്മയുടെ ഹസ്ബൻഡ്, അയ്യോ, പങ്കിയമ്മയ്ക്ക് ശാന്താൽ സേവാനിവാസിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നു. ഒപ്പം ഈ ആഴ്ചത്തെ തണലും. വീണ്ടും അടുത്തയാഴ്ച ഇതേ സമയം. പ്രേമഗീതമാ
ഹൃദയം ചൊല്ലാൻ ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ തുല്യം ചൊല്ലാൻ.